हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 18 ദിവസത്തെ പഠനം, അത് 17ാമത്തെ ദിവസമായി. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 16ാം അധ്യായത്തിലുണ്ട് അല്ലെ. ശാസ്ത്ര പാലനം നടത്തുന്ന കൂട്ടരും ശാസ്ത്രോക്തമായി ജീവിക്കാത്തവരും എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ആസുര സ്വഭാവമുള്ള അങ്ങനെ അവരെന്താ ചെയ്യുക? ധർമ്മശാസ്ത്ര നിബന്ധനകൾ ഒന്നും അനുസരിക്കാതെയാണ് ജീവിക്കുക. അപ്പോഴോ നീച ജന്മങ്ങളിലേക്ക്, ഭൗതിക ബന്ധനത്തിലേക്കൊക്കെയാണ് അവർ പോകുന്നത്. ദൈവിക ഗുണമുള്ളവര്, അതുപോലെ ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിത ജീവിതം നയിക്കുന്നവരോ ക്രമേണ ആധ്യാത്മികമായ പരിപൂർണതയെ പ്രാപിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാലോപസ്തസ്മാദേതത്രയം ത്യജേത്. നരകദ്വാരങ്ങളായിട്ടുള്ള കാമം, ക്രോധം, ലോഭം ഇവയെ ബുദ്ധിയുള്ളവർ ഉപേക്ഷിക്കും. അത് നരകത്തിലേക്ക് പോകാനുള്ള വഴിയാണ് അതൊക്കെ അല്ലെ. ഇനി ഈ അധ്യായത്തിൽ എന്താ പറയണത്? ശ്രദ്ധാവിഭാഗങ്ങൾ, ശ്രദ്ധാത്രയം. എല്ലാത്തിലും 3 കാറ്റഗറി ആക്കി വെച്ചിരിക്കുക. സത്വം, രജസ്, തമസ്, അങ്ങനെ. അപ്പോ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ ഈ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്, അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതുമായിട്ടുള്ള 3 തരം വിശ്വാസങ്ങളുണ്ട്. ശ്രദ്ധ എന്നിവിടെ പറയുമ്പോൾ വിശ്വാസം, ഭഗവാനിലുള്ള വിശ്വാസം, ഭഗവാന്റെ വാക്കുകളിലുള്ള വിശ്വാസം, അതൊക്കെയാണ് ശ്രദ്ധ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ യജ്ഞം, ദാനം, തപസ്, അതുപോലെ ആഹാരം, ഇങ്ങനെയുള്ള എല്ലാം 3 തരത്തിലുണ്ട്. സത്വരജസ് തമോ ഗുണങ്ങളില് ഉള്ളവർ ചെയ്യുന്ന പ്രവർത്തനങ്ങള്. അപ്പോ സത്വഗുണത്തിലുള്ളവർ ചെയ്യുന്ന ഫലങ്ങള് അനശ്വര ഫലം ഉണ്ടാക്കുമ്പോ രജ തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങള് നശ്വരമായ ഫലങ്ങളാണ് നമുക്ക് തരിക. കൃഷ്ണനുള്ള ഭക്തി വർദ്ധിപ്പിക്കണം അല്ലെ, ഹൃദയത്തെ ശുദ്ധീകരിച്ച് നല്ല സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ദൃഢവിശ്വാസമാണ്. ഗുരുവാക്യങ്ങളില്, ശാസ്ത്രങ്ങളില് ഒക്കെ ഉള്ള വിശ്വാസമാണ്. ഈ ശ്രദ്ധ തന്നെ ഉണ്ട് 3 തരം. അതുപോലെ ഏത് ശ്രദ്ധയിലൂടെ ഭഗവാനിലേക്ക് എത്താം എന്നിവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ജീവിതം എന്തിനാ? പരമപദ പ്രാപ്തിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സത്യദർശികളുടെ വാക്കായിട്ടുള്ള ശാസ്ത്രത്തെ നമ്മൾ പ്രമാണമാക്കണം. എന്നാൽ ഇതറിയാനും അനുസരിക്കാനും എല്ലാവർക്കും സാധിക്കില്ല അല്ലേ. അത്തരക്കാരെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. സാത്വിക ശ്രദ്ധ കൊണ്ട് മാത്രമേ നമുക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. അതിന് സഹായിക്കുന്നതാണ് ശാസ്ത്രജ്ഞാനം. ഈശ്വര വിശ്വാസിക്ക് എന്താ തോന്നുക? എല്ലാം ഭഗവാനാണ് അല്ലെ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാമേ ഭഗവാനാണ് എന്ന് തോന്നും. ഭഗവാന് സമർപ്പിതരായിട്ടുള്ള അങ്ങനത്തെ ആ വ്യക്തിക്ക് ഉണ്ടല്ലോ, എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവുകയും ചെയ്യും. അതിനുതകുന്ന ഒരു കഥ പറയട്ടെ. പൂന്താനം, നമുക്കറിയാം പൂന്താനം നമ്പൂതിരിപ്പാട്
അല്ലേ? ഗുരുവായൂരപ്പന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള അദ്ദേഹം എല്ലാ മാസവും ഭഗവാനെ കാണാൻ വരും. കുറെ ദൂരം, അന്നൊക്കെ കാലത്ത് വണ്ടിയോ അങ്ങനെ വാഹനമൊന്നും അധികം ഇല്ല. അങ്ങനെ അദ്ദേഹം ഇല്ലത്ത് നിന്ന് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ പുറപ്പെടുകയാണ്. വകചാർത്ത് തൊഴണം, അതാണ് ഉദ്ദേശം. കയ്യില് ഒരു വിളക്കും ഓലക്കുടയൊക്കെ കൊണ്ട് വൈകുന്നേരം തന്നെ നടക്കുക. രാത്രിയൊക്കെ കുറേ നടന്നിട്ട് വേണം രാവിലെ ആകുമ്പോഴത്തേക്ക് 2 മണി ആകുമ്പോഴേക്ക് ഗുരുവായൂർ എത്താന്. അങ്ങനെ രാത്രി കുറച്ച് നടന്നപ്പോഴ് കുറച്ച് കള്ളന്മാര് മുന്നിൽ വന്ന് വിളക്കൊക്കെ തട്ടിക്കളഞ്ഞു, കുട വലിച്ചെറിഞ്ഞു. കയ്യിലുള്ളത് തരൂ എന്നാവശ്യപ്പെട്ടു. ഭയന്ന് വിറച്ചു പൂന്താനം. ഗുരുവായൂരപ്പാ എന്ന് ഉറക്കെ വിളിച്ചു. അപ്പൊ ഒരു കള്ളൻ പരിഹാസത്തില് വിളി കേട്ടു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കോഴിക്കോട് സാമൂതിരിയുടെ മന്ത്രി മങ്ങാട്ടച്ചൻ കുതിരപ്പുറത്ത് അവിടെ എത്തുകയാണ്. കൊള്ളക്കാരോട് എതിരിട്ടു. കുറെ സമയം പൂന്താനം ഇതൊക്കെ കണ്ട് വിറങ്ങലിച്ചു പോയി. മങ്ങാട്ടച്ചൻ തട്ടി വിളിച്ചു പറഞ്ഞു, പേടിക്കണ്ട, യാത്ര തുടർന്നോളൂ എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കുറച്ചു ദൂരം നടന്നു. ഇനി ഭയപ്പെടാതെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് മങ്ങാട്ടച്ചൻ തിരിച്ചു പോകാൻ ഒരുങ്ങി. ആ സമയം പൂന്താനം പറഞ്ഞു, അങ്ങ് തക്ക സമയത്ത് വന്ന് എന്നെ രക്ഷിച്ചു. അങ്ങേക്ക് തരാൻ എന്റെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഓർമ്മ വന്ന് പഴയ ഒരു മോതിരണ്ട് കയ്യില്. അതെടുത്തിട്ട് ഇതങ്ങ് സ്വീകരിക്കണം എന്ന് പറയാണ്. എന്റെ ഒരു സന്തോഷാണ് എന്ന് നിർബന്ധിച്ചപ്പോ വാങ്ങി. അങ്ങനെ അദ്ദേഹം അത് വാങ്ങിയിട്ട് പോയി. പിന്നെ പൂന്താനം നടന്നു. വെളുപ്പാങ്കാല പൂന്താനം ക്ഷേത്രത്തിലെത്തി കുളിച്ച് നിർമാല്യം തൊഴാൻ വേണ്ടിയിട്ട് ആളുകൾക്കിടയിൽ ചെന്ന് നിന്നു. അങ്ങനെ നട തുറന്നു. ബാലഗോപാലന്റെ ആ രൂപം, മന്ദഹാസം പൊഴിക്കുന്ന ആ മുഖം, രത്ന കിരീടം, മാറില് വനമാല, കയ്യില് പൊന്നോടക്കുഴല്, മഞ്ഞപ്പട്ടുണ്ട് അരയില്. അങ്ങനെയുള്ള ആ ബാലമുകുന്ദനെ കണ്ടിട്ട് എല്ലാവരും വണങ്ങി. അങ്ങനെ മേശാന്തി തലേന്നത്തെ ആഭരണങ്ങളൊക്കെ എടുത്തു മാറ്റിയാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ച് ഭദ്രമായിട്ട് വെച്ചു. മഞ്ഞപ്പട്ട് മാറ്റി, ചന്ദനച്ചാർത്ത് കുറെയൊക്കെ അങ്ങനെ നീക്കി. പെട്ടെന്ന് പൂജാരി ശ്രീകോവിലിൽ നിന്ന് പുറത്തു വന്നിട്ട് ചോദിച്ചു, പൂന്താനം നമ്പൂതിരി ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പൂന്താനം അത്ഭുതപ്പെട്ടു. അങ്ങനെ മുന്നിലെത്തി. അപ്പൊ ഒരു മോതിരവും അല്പം ചന്ദനവും പൂന്താനത്തിന് കൊടുത്തു. പറഞ്ഞു, രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം. വിഗ്രഹത്തിൽ ഒരു മോതിരം ഉണ്ട്, അത് പൂന്താനത്തിന് നൽകണം എന്ന്. സ്വപ്നല്ലേ എന്ന് ഞാൻ കരുതി. എന്നാലോ ഇപ്പോൾ നോക്കുമ്പോ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണാനുണ്ട്. അപ്പൊ പൂന്താനം ഓർത്തു, രാത്രി മങ്ങാട്ടച്ഛനായി വന്നത് മറ്റാരുമല്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച, യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? എന്താ ചോദിക്കണത്? ശാസ്ത്രവിധി അനുസരിക്കാതെ സ്വന്തം തോന്നിയ പോലെ ആരാധന ചെയ്യാണ് എന്ന് വെച്ചാൽ അവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുക? അത്തരക്കാരില് അവരേത് ഗുണാധിക്യത്തില് പെട്ടവരായിരിക്കും എന്നാണ്. ശാസ്ത്രം പ്രമാണമാക്കാതെ സ്വന്തം രീതിയിലുള്ള ആരാധന നടത്തുന്നവര് ഏത് ഗുണത്തിൽപ്പെട്ടവരാണ് എന്നാണ് അർജുനൻ ചോദിച്ചത്. കഴിഞ്ഞ അധ്യായത്തിലും നമ്മൾ ഒരു ശ്ലോകം കണ്ടു. യശാസ്ത്ര വിധിമുത്സൃജ്യ വർത്തതേ കാമകാരത സസിദ്ധി ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം എന്നുള്ള 23-ാമത്തെ ശ്ലോകം 16-ല്. അതിലെന്താ പറയണേ? ശാസ്ത്രവിധി അനുസരിക്കാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് സുഖമോ പരമപദമോ ഒന്നും ലഭിക്കില്ല എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇപ്പൊ വേദപ്രമാണങ്ങളെ പിന്തുടരുന്നവര് ദേവീ സമ്പത്തുള്ളവരായിരിക്കും, അല്ലാത്തവര് ആസുരി സമ്പത്തുള്ളവരായിരിക്കും. ഇപ്പൊ ദൈവീ സമ്പത്ത്, ആസുരി സമ്പത്ത് എന്ന് എന്താ പറയണേ? നമ്മൾ പല പല ജന്മങ്ങളായിട്ട് കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ളതാണ് അല്ലെ നമ്മുടെ സ്വഭാവങ്ങള്. ആ ഗുണങ്ങൾ അങ്ങനെയാ നമുക്ക് ഉണ്ടാവുന്നത്. അത് ചില പേർക്ക് ദൈവീക സമ്പത്തുകളാവും കൂട്ടി വെക്കാനുണ്ടായത്, ചില പേർക്കോ ആസുരി സമ്പത്തുകളാവും കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്. അതാണ് സമ്പത്ത് എന്ന് പറയണത്.
മൂന്നാമത്തെ ശ്ലോകം. സത്വാനുരൂപാ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ നമ്മള് ഈ ഓരോ വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളിലാണ് ഓരോ വ്യക്തിയും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കണേ. നമ്മള് വളർന്ന ചുറ്റുപാട് അല്ലെ, നമ്മുടെ മാതാപിതാക്കള് ഒക്കെ ഒരു ഘടകമാണ്. നമ്മളിൽ അതിന്റെ ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളുടെ ആർജിക്കുകയാണ്. അങ്ങനെ ഓരോരോ ഗുണങ്ങൾ നമ്മൾ ആർജിച്ചിട്ട് അതിനനുസരിച്ചാണ് ഓരോരോ വിശ്വാസങ്ങൾ രൂപപ്പെടുന്നത്. ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള വിശ്വാസങ്ങളാവും അല്ലെ. ഒരാൾ വിശ്വസിക്കുന്നതായിരിക്കില്ല മറ്റാൾ വിശ്വസിക്കുന്നത്. ശാസ്ത്രോക്ത നിയമങ്ങള്, നിബന്ധനകള് ഒക്കെ അറിഞ്ഞിട്ടും അലസത മൂലം അവയെ അനുസരിക്കാതിരിക്കുന്നതാണ്. അത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അധീനം കൊണ്ടാണ്. ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ത്രിഗുണ സംസർഗം അനുസരിച്ച് വിവിധ രീതിയിലുള്ള മനോഭാവങ്ങള് ജീവാത്മാവില് ഉടലെടുക്കും. ആധ്യാത്മിക ആചാര്യനെ ആശ്രയിച്ചിട്ട് നമുക്ക് ഉയർന്ന നിലവാരത്തിലേക്ക് വരാനൊക്കെ സാധിക്കും. ഇപ്പൊ ഒരാളുടെ ആർജിത സ്വഭാവത്തെ ആശ്രയിച്ച് പ്രത്യേകമായിട്ടൊരു വിശ്വാസം ഉണ്ടാവും ഓരോരുത്തരിലും. അത് സാത്വികമാവാം, രാജസം, താമസം, ഏതെങ്കിലും ഒരു തരത്തില്. അപ്പൊ സാത്വികമായിട്ട് വിശ്വസിക്കുന്നവരെന്താ, ഭഗവത് കാര്യങ്ങളൊക്കെ വിശ്വസിക്കും അല്ലെ. അല്ല, താമസി സ്വഭാവം ഉള്ളവരുടെ വിശ്വാസം, ഭഗവാനോ, ഭഗവാനൊന്നും എക്സിസ്റ്റ് ചെയ്യണില്ല എന്ന് പറയും. അതൊക്കെ ഈ ഒരു എനർജി മാത്രാണ് ഈ ലോകത്തിനെ നിലനിർത്തുന്നത് എന്നൊക്കെ അവര് ന്യായീകരിക്കും അല്ലെ. അപ്പോ ഓരോരുത്തരുടെ വിശ്വാസം ഓരോ തരത്തിലാണ്. ഓരോ ജീവനും മൗലികമായിട്ട് പരമപുരുഷന്റെ വിഭിന്ന അംശം തന്നെയാണ് എന്ന് 15-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. 7-ാമത്തെ ശ്ലോകത്തില് മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോ വ്യക്തി മൗലികമായിട്ട് പ്രകൃതി ഗുണങ്ങൾക്കൊക്കെ അതീതരാണ്. പക്ഷെ ഭഗവാനുമായിട്ട് നമുക്കുണ്ടായിരുന്ന ആ ബന്ധം ഉണ്ടല്ലോ, അത് മറന്നിട്ട് നമ്മൾ ഭൗതിക പ്രകൃതിയോട് ഇണങ്ങുമ്പോഴാണ് നമ്മൾ ഈ 3 ഗുണങ്ങൾക്ക് അധീനരായി തീരുന്നത്. അങ്ങനെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും വിശ്വാസം രൂപപ്പെട്ടു വരുന്നത്. 4-ാമത്തെ ശ്ലോകം. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജന. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. 3 കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാര് എങ്ങനെയാണ് ആരാധന നടത്തുന്നത് അതാ ഇവിടെ പറയണേ. സാത്വികന്മാര് ദേവന്മാരെയൊക്കെ ആരാധിക്കുക, രാജസ സ്വഭാവികളോ അസുരന്മാരെയൊക്കെ ആരാധിക്കും. എന്നാൽ തമോ ഗുണപ്രധാനികളോ ഭൂതപ്രേതങ്ങളെയാണ് അത്ര ആരാധിക്കുക. ഇപ്പൊ പറയും ഈ ചില ദുർമരണങ്ങളൊക്കെ സംഭവിക്കുമ്പോ ആ ഒരു ആത്മാവിന് പിന്നെ മറ്റൊരു ശരീരം കിട്ടാതെ വരുമ്പോഴ് ആ ആത്മാവ് വൃക്ഷങ്ങളിലൊക്കെ ഉണ്ടാവും അത്രേ. ഇപ്പൊ ഈ വൃക്ഷത്തിൽ പ്രേതമുണ്ട്, ഭൂതമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആരാധന ചെയ്യുന്ന ചില പേരുണ്ടാവും. അതൊക്കെ തമോ ഗുണ പ്രധാനികളാ അവരൊക്കെ. അങ്ങനെ 3 കാറ്റഗറിയിലെ ആരാധനാ വിഷയം പോലും വരുന്നുണ്ട്. 5ഉം 6ഉം ശ്ലോകത്തിന്റെ അർത്ഥമാണ്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. നീ തപസ് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞിട്ട് 10,000-60,000 വർഷമൊക്കെയാണ് അല്ലെ സത്യയുഗത്തിലെ തപസ്സിരുന്നിരുന്നത്. ഹിരണ്യകശിപു ഒക്കെ ശരീരത്തിനെ തന്നെ പിപ്പലാദികൾ ഭക്ഷിച്ചു കഴിഞ്ഞു. ഈ ചിതലുകൾ വന്നിട്ട് ശരീരത്തിലെ മാംസം പോലും ഭക്ഷിച്ചു തീർന്നു കഴിയും. അങ്ങനെ പോലും ശരീരത്തിനകത്തിരിക്കുന്ന ആ ക്ഷേത്രജ്ഞനെ നമ്മൾ ആദരിക്കണം അല്ലെ. ആ ക്ഷേത്രജ്ഞന് ഇരിക്കാനുള്ള ആ ക്ഷേത്രം, അതിനെ നമ്മൾ നന്നായിട്ട് പരിപാലിച്ചു കൊണ്ടുവരണം. അല്ലാതെ അനാദരവോടെ അല്ല. ഇവിടെ എന്താ ചെയ്യണേ,
തല മണ്ണിൽ കുഴിച്ചിട്ടിട്ടുള്ള അല്ലെ അങ്ങനെയുള്ള ഓരോ ആസുരീക പ്രവൃത്തികളാണ് അവരുടെ വിചാരം അത് തപസ്സാണെന്നാണ്. കഠോരമായിട്ട് ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ട് ചെയ്യണതാണ്. അചേതസ എന്ന ഇങ്ങനെയുള്ളവരെ പറയാ. അപക്വ ബുദ്ധികളാണ് അവര്. സാധാരണ മനസ്ഥിതിയുള്ളവര് വൈദിക ആജ്ഞകളെയൊക്കെ അനുസരിച്ചാണ് പ്രവർത്തിക്കുക. ആസുര സ്വഭാവികള് അങ്ങനെയല്ല. അവർക്ക് അധപ്പതനാണ് ഉണ്ടാവുക. ചെയ്യരുതാത്തത് അതാണ് അവര് ചെയ്യുന്നത്. അങ്ങനെ ആസുരിക രീതിയിലുള്ള മെഡിറ്റേഷനാ ഇങ്ങനെയൊക്കെ തല മണ്ണിൽ കുഴിച്ചു വെച്ചിട്ട്. 7ാമത്തെ ശ്ലോകം. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. ചിലവർക്ക് സാത്വികരായിട്ടുള്ളവർക്ക് വെജിറ്റേറിയൻ ഫുഡ് അതൊക്കെയാവും ഇഷ്ടം അല്ലെ. താമസ സ്വഭാവികൾക്ക് നോൺ വെജ് വേണം, അങ്ങനെയൊക്കെ. പിന്നെ രജോ ഗുണികളാണെങ്കിലോ അവർക്ക് കുറച്ച് എന്താ പറയുക സ്ട്രോങ് ആയിട്ടുള്ള ഫുഡൊക്കെ വേണം. അങ്ങനെ ആ ഭക്ഷണ വിഷയത്തിൽ പോലും നമ്മളുടെ ഗുണങ്ങൾ, ഓരോ വ്യക്തിയുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ് അവരുടെ ഇഷ്ടങ്ങൾ ഉണ്ടാവുക. അതുപോലെ യജ്ഞങ്ങള്, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പോൾ ആഹാരത്തിലും ദാനം, തപസ്, യജ്ഞം എന്നിവയുടെ കാര്യത്തിലും എല്ലാം ഈ 3 കാറ്റഗറിയിൽ പെട്ടവര് എങ്ങനെയാണ് എന്ന് നമുക്ക് ഭഗവാൻ. ഹരേ കൃഷ്ണ. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് ഈ ഭക്ഷണ കാര്യത്തില് യജ്ഞം, ദാനം, തപസ് എന്നിവയിലും വ്യത്യാസങ്ങൾ ഉണ്ടാവും. സത്വരജോ തമോ ഗുണങ്ങളിലുള്ള പ്രത്യേകതകൾ എന്താണ് എന്ന് ഇനി നമുക്ക് നോക്കാം. 8ാമത്തെ ശ്ലോകം. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. എന്താ പറയണേ, ഈ സാത്വികർ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുക? സാത്വിക ആഹാരം എന്ന് പറയണത് ദീർഘായുസ് നൽകുന്ന ഭക്ഷണമാവുക, അതുപോലെ നമ്മളുടെ ആ സത്വത്തിനെ ശുദ്ധീകരിക്കുന്നത്, പിന്നെ ബലം നൽകുന്നത്, അത് മനോബലം നൽകുന്നത് എന്ന് വേണമെങ്കിലും പറയാം. വത്സല മാതാജി എന്താ ഹാൻഡ് റൈസ് ചെയ്തത്? ഹരേ കൃഷ്ണ. അതുപോലെ ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തായതും പ്രീതികരം, ഇഷ്ടമുള്ള ഭക്ഷണം അല്ലെ. സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ആയിട്ടുള്ള ഫാറ്റ് വെച്ചിട്ടുള്ളത്, നെയ്യ് ഒക്കെ വെച്ചിട്ടുള്ളത്, ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അങ്ങനത്തെ. അപ്പോൾ സാത്വിക ആഹാരം എന്ന് പറഞ്ഞാല് അതിലെ ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിള്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് അങ്ങനത്തെ ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താം അല്ലെ. സാത്വിക ആഹാരമാണ് എന്ന് പറയാം. അത് ദീർഘായുസിനെ ഉണ്ടാക്കും അല്ലെ, നമ്മുടെ നിലനിൽപ്പിനെ ശുദ്ധീകരിക്കും, നമുക്ക് ബലം നൽകും, ആരോഗ്യം, സന്തുഷ്ടി, സംതൃപ്തി ഒക്കെ വളർത്തും അല്ലെ. അങ്ങനെയുള്ള ആസ്വാദ്യകരമായിട്ടുള്ള ഭക്ഷണമാണ് സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുക. ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇസ്കോണിൽ ഇങ്ങനെയാണ് അല്ലെ. ആഹാരമൊക്കെ പരിശുദ്ധമായിട്ട് ഉണ്ടാക്കിയിട്ട് അതില് തുളസിയില വെച്ച് ഭഗവാൻ അത് ഭോഗ് സമർപ്പിക്കും അല്ലെ. ഭഗവാൻ അത് സ്വീകരിച്ചതിന് ശേഷം നമ്മൾ അത് പ്രസാദമായിട്ട് കഴിക്കും. അപ്പൊ നമ്മള് ഉള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഇതിൽ ഉപയോഗിക്കില്ല ആഹാരം ഭഗവാന് വേണ്ടി പാചകം ചെയ്യുമ്പോൾ. അതുപോലെ ചായ, കാപ്പി ഇതൊന്നും ഉപയോഗിക്കില്ല. ബാക്കി നമ്മളുടെ വീട്ടില് പരിശുദ്ധമായിട്ട് ഉണ്ടാക്കുന്നത് ഒക്കെ നമ്മൾക്ക് ഭഗവാന് ഓഫർ ചെയ്യാൻ പറ്റും. പിന്നെ 9ാമത്തെ ശ്ലോകം. കയ്പ് ശ്ലോകത്തിന്റെ അർത്ഥം. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. ഇപ്പൊ ഈ ഇവർക്ക് രാജസ സ്വഭാവികൾക്ക് എങ്ങനത്തെയാ ഇഷ്ടം? കുറെ മസാലകളൊക്കെ ഉള്ളത് അല്ലെ. എരിവ്, ചൂട്, പിന്നെ ഉപ്പുരസം, പുളി,
ധാരാളം എക്സ്ട്രാ സ്ട്രോങ് ആയിട്ടുള്ള ഫുഡ്, അല്ലെ, മസാലയൊക്കെ ചേർത്ത ഫുഡുകളൊക്കെയാ അവർക്ക്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ, കഴിക്കുമ്പോഴേ ചിലപ്പോൾ രസം ഉണ്ടാവും, കഴിച്ചു കഴിഞ്ഞാലോ ദുഃഖത്തിനും രോഗങ്ങൾക്കും ഒക്കെ വഴിവെക്കുന്നതാണ്. അല്ലെ, എരിവുള്ളതൊക്കെ കഴിച്ചാൽ നമ്മൾ പിന്നെ 10 ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടി വരും. അല്ലെ, ഇപ്പോ ബോംബെയിലൊക്കെ ഉണ്ട് അല്ലെ, ഈ തീ കത്തിച്ചിട്ട് ആ പാൻ വായിലേക്ക് വെച്ച് തരും അല്ലെ, വെറ്റില, അങ്ങനത്തെയൊക്കെ, അതൊക്കെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ആഹാരമാണ്. പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട് രാജസ സ്വഭാവം. ഏതൊക്കെയോ ഫോറിൻ കൺട്രീസിലൊക്കെ ഇങ്ങനെയുണ്ട്, മുളക് കഴിക്കുന്ന ഫെസ്റ്റിവലോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഇവിടെ എന്താ ഉണ്ടാക്കിയേക്കണേ, ചില്ലി രാജ്മ, അങ്ങനത്തെയൊക്കെ രാജസ സ്വഭാവികള് ധാരാളമായിട്ട് മുളകൊക്കെ ഇഷ്ടപ്പെടും. മുളക്, ഉപ്പ്, പുളിയൊക്കെ ധാരാളം. 10ാമത്തെ ശ്ലോകം. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചെയ്ത് ഉച്ഛിഷ്ടമമിജാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുക. താമസ സ്വഭാവികൾ ഏത് തരം ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തത് എന്ന് വെച്ചാൽ പഴക്കം വന്നിണ്ടാവും, സ്വാദൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ അതിന് ദുർഗന്ധവും വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനത്തെ ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള, ഒരാൾ കഴിച്ചതിന്റെ ബാക്കി, അങ്ങനെയൊക്കെ അല്ലെ, അതൊക്കെ തമോ ഗുണത്തിൽപ്പെട്ടവർക്ക് ഇഷ്ടം ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും ആ പഴക്കമുള്ള ഭക്ഷണത്തിലും ബാക്ടീരിയ, വൈറസ് ഒക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒന്നും കഴിക്കരുത്, അതൊക്കെ തമോ ഗുണം വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളാണ്. ഇവിടെ അല്ലേ, ചീഞ്ഞു തുടങ്ങിയ കേക്ക്, അല്ലെങ്കിൽ ഫംഗസ് വന്ന കേക്ക്, ചീഞ്ഞ ഫ്രൂട്ട്സ്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. ഇപ്പൊ അതിന് എല്ലാവർക്കും കലികാലത്തിൽ സമയക്കുറവാ അല്ലെ, ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും അല്ലെ, അതൊന്നും കഴിച്ചുകൂടാന്നാ പറയണം. 11. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധി ദൃഷ്ടോ യൈജ്യതേ അയഷ്ടവ്യമേവേദി മനഃ സമാധായ സാത്വിക. ഇനി സാത്വിക യജ്ഞം എന്താണ്? അതാ ഇവിടെ പറയണേ. യജ്ഞങ്ങളിൽ വെച്ച് ഫല ഉദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. സാത്വിക യജ്ഞം ഏതാണ്? ഫലം ഉദ്ദേശിച്ചിട്ടാവരുത്, അതുപോലെ ശ്രദ്ധയോട് കൂടിയിട്ട് വേദവിധി പ്രകാരം എന്റെ കർത്തവ്യമാണ് ഇത് എന്നുള്ള രീതിയിൽ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. ഇവിടെ ഏതാ? ജപയജ്ഞം അല്ലെ, മന്ത്രജപം, ഹരിനാമ കീർത്തനം. ഇപ്പോ ശ്രീമദ് ഭാഗവതത്തില് 18,000 ശ്ലോകങ്ങളുണ്ട്. അവസാന ശ്ലോകത്തിൽ എന്താ പറയണേ? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം. ഹരിനാമം ജപിക്കുക എന്നുള്ളതാണ് പറയണേ ഇവിടെ. അതാണ് അല്ലെ, അതൊരു യജ്ഞമാണ്, സാത്വികമായ യജ്ഞമാണ്. അങ്ങനെയുള്ള ഭഗവത് സേവനം ചെയ്യുക, അതൊക്കെ സാത്വികമായ യജ്ഞത്തിൽ വരും. ഒരു കർത്തവ്യമായിട്ട് ആരാധന നടത്തിയാല് യജ്ഞാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ ഈ ഹോമകുണ്ടത്തിൽ നെയ്യ് അർപ്പിക്കണത് മാത്രല്ല, അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, എല്ലാം ഒരു യജ്ഞം തന്നെയാണ്. പ്രത്യേക ഉദ്ദേശമൊന്നുമില്ല അല്ലെ. പിന്നെ നമ്മൾ ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഓരോ ലിസ്റ്റ് ഇങ്ങനെ പറയാനല്ല പോകേണ്ടത് അല്ലെ. ഭഗവാനെ വന്ദിക്കുക, പൂക്കളും ദ്രവ്യങ്ങളും ഒക്കെ സമർപ്പിക്കുക, അതിനാ ക്ഷേത്രത്തിൽ പോകേണ്ടത് അല്ലെ, അല്ലാതെ ഒന്നും ചോദിക്കാൻ വേണ്ടി ആവരുത്. അപ്പോ പല ജന്മങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയ ഈ പൊടി പടലങ്ങളൊക്കെ മാറ്റിയിട്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ഈ ജനനം മരണ വൃത്തിയുടെ അഗ്നിയെ നശിപ്പിക്കുന്നതുമായിട്ടുള്ള ഈ ശ്രീകൃഷ്ണ സങ്കീർത്തനം, അതാണ് സാത്വികമായിട്ടുള്ള യജ്ഞം. ഹരികൃഷ്ണ. 12ാമത്തെ ശ്ലോകം. അഭിസന്ധായതു ഫലം ദംഭാർത്ഥമഭിചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഈ രാജസമായിട്ടുള്ള യജ്ഞം ഏതാണ്? ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസമെന്നറിയുക. അപ്പൊ എന്താണ്? ഭൗതികമായി പല നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ,
എന്താ പറയാ, കാറ് മേടിക്കണം, അല്ലെങ്കിൽ മക്കൾക്ക് ശ്രേയസ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഓരോരോ പ്രയോജനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞം. അതല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഗർവ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ യജ്ഞം, അതൊക്കെ രാജസ വകുപ്പിൽ വിടുന്നതാ. രാജസ യജ്ഞം എന്നാണ് അതിനെയൊക്കെ പറയാം. ഇനി 13. വിധിഹീനം അസൃഷ്ടാന്നം മന്ത്രഹീനം അദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണപ്രധാനമാണ്. അപ്പൊ എന്താ ഇവിടെ പറയണേ? ഈ വേദത്തിൽ വിധിച്ചിട്ടുള്ള പോലെ അല്ലാതെ യജ്ഞം ചെയ്യുക. ആ യജ്ഞത്തിന് എപ്പോഴും പ്രസാദ വിതരണം ഉണ്ടാവണം, അത് ചെയ്യാതിരിക്കുക. പിന്നെ മന്ത്രോച്ചാരണം ഒന്നും ശരിയായ രീതിയിൽ അല്ലാതിരിക്കുക. പിന്നെ പൂജാരിക്ക് ദക്ഷിണ. ഇപ്പൊ ബ്രാഹ്മണര് എന്ന് വെച്ചാ ബ്രഹ്മത്തെ അറിയുന്നവരാ, അല്ലെ, ഭഗവാനെ അറിയുന്നവരാ ബ്രാഹ്മണര്. അവര് പൂജാദികളൊക്കെ പഠിച്ച് മറ്റുള്ളവരുടെ ശ്രേയസ്സിനായിട്ട് എല്ലാം ചെയ്യുന്നവരാ. അവർക്ക് നമ്മള് അവരുടെ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടിയാണെന്നാ പറയാ. പൂജാരിമാര്, സന്യാസിമാര്, അവർക്കൊക്കെ വേണ്ടത് കൊടുക്കേണ്ട ചുമതലയുണ്ട്. ആർക്ക്? ഈ ഗൃഹസ്ഥനായിട്ടുള്ളവർക്ക്. അപ്പൊ ഈ ഒരു യജ്ഞം നടത്തിക്കുമ്പോൾ പൂജാരിക്ക് വേണ്ട ദക്ഷിണ കൊടുക്കണം. അങ്ങനെയൊന്നും ചെയ്യാതെ, അതുപോലെ വിശ്വാസം ഇല്ലാതെ ആരോ പറഞ്ഞു അതുകൊണ്ട് ഞാനും ചെയ്യണു എന്നുള്ള പോലെ അങ്ങനെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനി തപസ്, 3 തരം തപസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയണത്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പോ BMW ആണ് ബോഡി, മൈൻഡ്, വേർഡ്സ്. 3 തരത്തിലും 3ഉം കൊണ്ട് തപസ് നമ്മൾ വേണം. ശാരീരികമായ തപസ്, മാനസികമായ തപസ്, വാങ്മയമായ തപസ്. തപസ് 3 വിധമുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട്, അല്ലെ, കർമ്മങ്ങൾ ചെയ്യുക, തപസ്സായിട്ട് ചെയ്യുക നിത്യം. അതുപോലെ ബ്രാഹ്മണരെ സന്തോഷിപ്പിക്കുക. അതുപോലെ ആധ്യാത്മിക ആചാര്യൻ എന്ന് പറഞ്ഞ നമ്മൾക്ക് ജന്മം നൽകിയത് അമ്മയും അച്ഛനും. പക്ഷെ നമ്മളെ ഈ ആത്മീയതയിലേക്ക് നമ്മൾക്ക് ശ്രേയസ്സാക്കി തരുന്നത് നമ്മുടെ ദീക്ഷാ ഗുരുവാണ്, അല്ലെ, നമ്മുടെ ശിക്ഷാ ഗുരു. അങ്ങനെയുള്ള ആധ്യാത്മിക ആചാര്യനെ നമ്മൾ വണങ്ങണം. പിന്നെ ആരാ? അങ്ങനെയുള്ള ആ പൂജനീയരായവരെയൊക്കെ ആരാധിക്കല്. അതുപോലെ ദേഹം ശുചിയാക്കി വെക്കല്, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയും. ഇപ്പോ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥർക്കും ബ്രഹ്മചര്യം ഉണ്ടാവും. അപ്പൊ അവര് ഇല്ലിസിറ്റ് സെക്സ് പാടില്ല എന്നേ ഉള്ളൂ. അവനവന്റെ പാർട്ട്ണറുമായിട്ട് മാത്രം അവര് ജീവിക്കാം. അങ്ങനെ അതാണ് ബ്രഹ്മചര്യം ഗൃഹസ്ഥർക്ക് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്നാണ് പറയുക. ഇനി വാക്കുകൊണ്ട്, ഇനി BMW ബോഡിയുടെ ശാരീരികമായ തപസ് ഇവിടെ പറഞ്ഞു, അല്ലെ. ദേഹശുദ്ധി വേണം, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ, പിന്നെ പൂജനീയരായവരെ ആരാധിക്കുക, അത് ശാരീരികമായ തപസ്. ഇനി ഇവിടെ പറയണത് വാങ്മയമായ, വാക്കുകൊണ്ട്. BMW ആണ് ബോഡി കഴിഞ്ഞു. ഇനി വാക്കാണ്, അല്ലെ. ഇനി വാക്കുകൊണ്ടുള്ള തപസ്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ഹിച്ചയത് സ്വാധ്യായാഭ്യസനം ചെയ്വ വാങ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണവുമാണ് വാങ്മയമായ തപസ്. അപ്പൊ വാക്കുകൊണ്ടുള്ള തപസ് എന്താണ്? മറ്റുള്ളവർക്ക് വ്യാകുലതയുണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കരുത്, നിരർത്ഥകമായിട്ട് സംസാരിക്കരുത്. ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണ വിഷയം വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തിയിട്ട് ആയിരിക്കണം. നമ്മൾ പറയുന്നതിന് ഉപോദ്ബലകമായിട്ട് വൈദിക പ്രമാണങ്ങളിൽ നിന്ന് ഉദ്ധരിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള ഇതാണ് വാക്കുകൊണ്ടുള്ള തപസ്, വാങ്മയമായ തപസ് എന്നതിനെയാണ് പറയാ.
ഇനി മാനസികമായിട്ടുള്ള തപസ് എന്താണ്? 16ാമത്തെ ശ്ലോകം. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. എപ്പോഴും നമുക്ക് എന്താണോ ഉള്ളത് അതിൽ തൃപ്തരായിട്ട് ഇരിക്കണം, അല്ലെ? അതുപോലെ സൗമ്യത ഉണ്ടാവണം. മൗനം എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കലല്ല, അനർത്ഥമായിട്ടുള്ള സംസാരമൊക്കെ ഒഴിവാക്കുക, ഭഗവാനെ കുറിച്ചൊക്കെ ധാരാളം സംസാരിക്കുക. ആത്മസംയമനം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഒരു അല്ലെ സംഭ്രാന്തി ഒന്നും ഇല്ലാതെ സംയമനത്തോടുകൂടി പെരുമാറുക. സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് മാനസിക തപസ്? സന്തോഷവാനും സൗമ്യനുമായിട്ട് ഇരിക്കുക, അല്ലെ? എപ്പോഴും കൂളായിട്ട് ഇരിക്കുക. ഇന്ദ്രിയ ഭോഗങ്ങളിലൊക്കെ വിരക്തി ഉണ്ടാവുക. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക. നമുക്ക് പുരാണ കഥകളൊക്കെ കേട്ടിട്ട് പോലും നമുക്ക് ജ്ഞാനം കൊണ്ട് പരിശുദ്ധി നേടാൻ പറ്റും, അല്ലെ? ഇപ്പോ മനസ്സുകൊണ്ട് പോലും നമ്മൾ മറ്റൊരാളെ കുറിച്ച് ദോഷം ചിന്തിക്കരുത്. അങ്ങനെയൊക്കെ ഉള്ളതാണ് മാനസികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞ. ഇവിടെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്, അല്ലെ? ഇത് ശുഗബ്രഹ്മർഷിയാണ്, ശുഗദേവൻ. ഇപ്പൊ കന്യകമാര് അളകനന്ദ നദിയിൽ കുളിക്കുന്നുണ്ട്, അല്ലെ? സ്നാനം ചെയ്യുന്നുണ്ട് കന്യകമാര്. അവര് ഒറ്റ വസ്ത്രവും എടുത്തുകൊണ്ട് കുളിക്കുകയാണ് അവിടെ. ആ സമയം ശുഗദേവൻ അവിടെ 16 വയസ്സുള്ള ആത്മജ്ഞാനിയായിട്ടുള്ള ശുഗബ്രഹ്മർഷി അതുവഴി പോവുകയാണ്. അതുവഴി പോയപ്പോഴ് അവര് കന്യകമാര് അപ്പൊ വസ്ത്രമൊന്നും എടുത്തുകൊടുത്തില്ല. എന്നാൽ തൊട്ടു പിറകെ ഇവിടെ അച്ഛൻ പിതാവായിട്ടുള്ള വ്യാസദേവരിതാ ഇവിടെ വരുന്നുണ്ട്. പുത്ര പുത്ര എന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോഴീ കന്യകമാരൊക്കെ പെട്ടെന്ന് തന്നെ അവരുടെ വസ്ത്രം എടുത്ത് ധരിച്ചു. കാരണം എന്താ? ശുഗദേവന് ആരിലും വ്യത്യാസമില്ല, എല്ലാ ജീവാത്മാക്കളെയും ഒരുപോലെ കാണുന്ന ആത്മജ്ഞാനിയാണ്. പക്ഷെ വ്യാസദേവര് ഗൃഹസ്ഥനാണ്, അല്ലെ? ഓ, ശുഗബ്രഹ്മർഷിയുടെ ജന്മം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രാധാറാണിക്ക് 2 തത്തകളുണ്ട്, ശാരി, ശുഗം. ഇപ്പൊ ഗോലോക വൃന്ദാവനത്തിലെ ഏറ്റവും നല്ല ഉദ്യാനം കൃഷ്ണനും രാധയ്ക്കും കളിയാടാനായിട്ട് ഇന്ന് ഏതാണ് പറ്റിയ സ്ഥലം എന്ന് കാണിച്ചു കൊടുക്കുന്നത് ഈ തത്തകളാ. അവിടെ കാണിച്ചു കൊടുക്കുമ്പോ അന്ന് അവിടെ ആയിരിക്കും നല്ല സുഗന്ധ പുഷ്പങ്ങള്, നല്ല മധുരമായ ഫലങ്ങളൊക്കെ ഉണ്ടായി നിൽക്കണ ഉപവനം, അതായിരിക്കും ഉദ്യാനം. അവിടെ ഇന്ന് രാധാകൃഷ്ണ ലീല ഇവിടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഇപ്പൊ സഖിമാര് അവിടെ ചെന്ന് നികുഞ്ചത്തിൽ ഒക്കെ ഉണ്ടാക്കി അലങ്കരിച്ച് ഒക്കെ വെക്കും. അങ്ങനെ രാധാറാണി ശുഗത്തിനെ അനുഗ്രഹിച്ചു. നീ ഇവിടെ എവിടെയും ഭാഗവതം കേൾക്കുമ്പോ നിനക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ രാധാകൃഷ്ണന്മാര് ഭൂമിയിൽ വന്നു. അപ്പോ ഈ ശുഗനും വന്നു, തത്ത. അപ്പോ എവിടെ ഭാഗവതം കേൾക്കാനാവും എന്ന് കരുതി ശുഗൻ ഇങ്ങനെ ഭൂമിയിലെ എവിടെയൊക്കെ തെരഞ്ഞു. നോക്കുമ്പോ എന്താ, കൈലാസത്തിലെ ശിവൻ പാർവതി ദേവിക്ക് ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അവിടെ അടുത്ത് ചെന്നിരുന്നു. ഇപ്പൊ പരമശിവൻ കഥ പറയുമ്പോഴ് പാർവതി ദേവി ഇങ്ങനെ മൂളി കേൾക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോ പാർവതി ദേവി ഉറങ്ങിപ്പോയി. അതറിഞ്ഞിട്ട് പരമശിവൻ കഥ നിർത്തിപ്പോയാലോ എന്ന് കരുതിയിട്ട് ശുഗൻ മൂളാൻ തുടങ്ങി, പാർവതി ദേവി മൂളുന്ന പോലെ. കുറെ കഴിഞ്ഞപ്പോ ശിവൻ അറിഞ്ഞു ഇത് പാർവതി ദേവി അല്ല മൂളുന്നത്, തത്തയുടെ നേരെ ദേഷ്യം വന്നു. അതിന്റെ പിറകെ ഓടി എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോ തത്ത പറന്ന് ബദ്രീനാഥിലെത്തി. അവിടെയോ വ്യാസദേവനും ധർമ്മപത്നിയായിട്ടുള്ള വാടിക അവർക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുക. അത് കേട്ടിട്ട് അത്ഭുതത്തോടെ അല്പം തുറന്നു വെച്ച വായുമായിട്ട് ഇരിക്കുന്ന ആ ദേവിയുടെ വായിലേക്ക് ശുഗൻ പെട്ടെന്ന് കയറി വയറ്റിലെത്തി. അങ്ങനെ ശിവൻ അന്വേഷിച്ചു വന്നപ്പോൾ വ്യാസര് പറഞ്ഞു, ഭാഗവതം പറയുന്നവർക്ക് കോപം പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചുപോയി പരമശിവൻ. ശുഗൻ 16 വർഷം ആ അമ്മയുടെ ഗർഭത്തിൽ കിടന്നു എന്നാണ്. മായ ബാധിക്കും, അതുകൊണ്ട് പുറത്തു വരില്ല എന്നാണത്രേ. അങ്ങനെ സാക്ഷാൽ വിഷ്ണു തന്നെ വന്ന് പറഞ്ഞു, പുറത്തു വന്നോളൂ, മായ ബാധിക്കില്ല. അങ്ങനെയാണ് പുറത്തു വന്നത്. 16 വയസ്സായിരുന്നു പുറത്തു വരുമ്പോ.
അപ്പോള് ഈ ശ്രീ ശുകബ്രഹ്മർഷി എന്നും വ്യാസദേവര് ഭാഗവതം ഓരോ ശിഷ്യർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഗർഭസ്ഥനായിട്ട് ഇരുന്ന് കേൾക്കുകയാണ്. അങ്ങനെ ആത്മജ്ഞാനിയായിട്ടാണ് പുറത്തു വന്നത്. അങ്ങനെ വിവസ്ത്രനായിട്ട് ജനിച്ച ഉടനെ തന്നെ പുറത്തിറങ്ങി നടക്കുകയാണ്. വീട് വിട്ട് ഇറങ്ങുകയാണ്. ഒരു സംസ്കാര കർമ്മങ്ങളും ഒന്നും ചെയ്യാൻ കൂട്ടാക്കാതെ അപ്പോഴ് വ്യാസര് പിന്നാലെ വന്ന് പുത്ര എന്ന് വിളിച്ചിട്ട് പുറകെ വരികയാണ്. അപ്പോ വൃക്ഷങ്ങളാണ് വിളി കേൾക്കുന്നത്, ശുകബ്രഹ്മർഷി അല്ല. എന്താ കാരണം? ശുകബ്രഹ്മർഷി സാക്ഷാൽ ഭഗവാൻ തന്നെയാ. അപ്പോഴെന്താ ഈ എല്ലാം പ്രപഞ്ചമാകെ ഭഗവത് സാന്നിധ്യമുണ്ട് എന്ന് കാണിക്കാനാണ് അത്. അപ്പോ അമരത്വം, അതാണ് ഭാഗവതത്തിന്റെ ഫലം. ഭാഗവതം ശ്രവിച്ചാലും. ഹരേ കൃഷ്ണ. 17ാമത്തെ ശ്ലോകം. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരേ ആഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധ തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമെന്ന് പറയാം. ഇപ്പൊ BMW നമ്മൾ കണ്ടു, ബോഡി മൈൻഡ് വേർഡ്സ് 3 കൊണ്ടുള്ള തപസ് നമ്മൾ കണ്ടു അല്ലെ. ശാരീരിക തപസ്, മാനസിക തപസ്, വാങ്മയ തപസ്, 3 തപസ് നമ്മൾ കണ്ടു. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിനെ സാത്വിക തപസ് എന്നാണ് പറയാ. അത് ഏതൊക്കെ അതിൽ പെടും? ഇപ്പോ ഭക്തര് ഒരുമിച്ച് തീർത്ഥാടനം നടത്തുന്നുണ്ട് അല്ലെ. ഇവിടെ കാണാം ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ വൃന്ദാവനത്തിലേക്കും ഒക്കെ പോകുന്നത്. അതൊരു സാത്വിക തപസ്സാണ്. അതുപോലെ ഗംഗായാത്ര അല്ലെ, ഗംഗയില് ഇങ്ങനെ പരിക്രമ ചെയ്യുക, അത് ഒരു സാത്വിക തപസ്. അതുപോലെ വൃന്ദാവൻ പരിക്രമ, ഗോവർദ്ധൻ പരിക്രമ, അതൊക്കെ ഒരു സാത്വിക തപസ്സിൽ പെടുന്നതാണ്. 18. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസംചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ബഹുമതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ വലിയ ആളാന്നുള്ള ആരാധന പാത്രമാവാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ടൊക്കെ ഇങ്ങനെയുള്ള തപസ്സുകൾ ചെയ്യുകയാണെങ്കിൽ അത് രാജസ തപസ്സാണ്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണ്. അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവില്ല. ഭൗതിക നേട്ടം ആഗ്രഹിക്കാതെയാണ് നമ്മൾ ആധ്യാത്മിക വിശ്വാസത്തോടെ ശരീരം, വാക്ക്, മനസ്സ് ഇവയിലെ സാത്വികത വളർത്തിയിട്ട് പരമപുരുഷനു വേണ്ടി കർമ്മം ചെയ്യുക അല്ലെ. തീർത്ഥാടനം, ധാമങ്ങളിൽ പോവല്, അതൊക്കെ സാത്വികമായ തപസ്സാണ്. രജോ ഗുണപ്രധാനമായ തപസ് നമ്മൾ പറഞ്ഞു. എന്താണ് അത്? ബഹുമതിക്കും ആരാധന നേടാനും അഹങ്കാരം കൊണ്ടും ഒക്കെ ചെയ്യണത് രാജസമാണ്. മൂഢബുദ്ധി മൂലം 19. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. തമോ ഗുണത്തിലുള്ള തപസ് അല്ലെ. സ്വയം പീഡനം അനുഭവിക്കുക, മൂഢരാ അങ്ങനെയുള്ളവര്. ഇവിടെ ഹിരണ്യകശിപുവിനെ തന്നെയാ കാണിച്ചിരിക്കുന്നത്. അന്യരെ ദ്രോഹിക്കാനുള്ള വരം കിട്ടാനാ അല്ലെ തപസ് ചെയ്യണത്. അതൊക്കെ തമോ ഗുണത്തിൽപ്പെട്ട തപസ്സുകളായിട്ടേ കരുതുള്ളൂ. ഹിരണ്യകശിപു 1,00,000 വർഷമൊക്കെ തപസ് ചെയ്തു എന്നാ പറയണേ, ശക്തി നേടാൻ അല്ലെ. ആരും വധിക്കരുത്, അമരത്വം വേണം എന്നൊക്കെ. പക്ഷേ ഭഗവാന് ഹിരണ്യകശിപുവിനെ വധിക്കാൻ 1 സെക്കൻഡ് വേണ്ടി വന്നുള്ളൂ അല്ലെ. അപ്പോ അത്രയേ ഉള്ളൂ. ഭഗവാന്റെ ശക്തിയുടെ മുമ്പില് മറ്റെല്ലാം നിഷ്ഫലാണ്. 20. അപ്പൊ ദാനത്തില് 3 ടൈപ്പ് ദാനത്തിനെ കുറിച്ചിട്ട് പറയാണ്. 20ാമത്തെ ശ്ലോകം. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫല ഇച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്തു വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്.
സാത്വിക ദാനം എന്ന് എങ്ങനെയുള്ള ദാനത്തിനെ പറയാ? കർത്തവ്യാണ് എൻ്റെ എന്ന് വിചാരിച്ച് ഫലേച്ഛയൊന്നും കൂടാതെ ഫലം ആഗ്രഹിക്കാതെ ഉചിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സാത്വിക ദാനം. അപ്പൊ ഇവിടെ നമ്മൾക്ക് കാണാം ഭഗവാന്റെ അതായത് ബുക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഈ ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ IIT-യിലും IIM-ലും ഒക്കെ പഠിച്ചിറങ്ങിയിട്ട് വലിയ പാക്കേജിൽ ശമ്പളം പ്രോമിസ് ചെയ്തിട്ട് അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് അവര് ഭഗവത് സേവനത്തിന് ഇറങ്ങിയിട്ടുള്ള കുറെ അധികം സന്യാസിമാരുണ്ട്, ചെറുപ്പക്കാര് ഇസ്കോണില്. അതുപോലെ അവരുടെയൊക്കെ ആ സാത്വികമായിട്ടുള്ള തപസ്സും സാത്വികമായിട്ടുള്ള പ്രവർത്തനങ്ങളും നമുക്ക് പ്രത്യേകം കാണാൻ പറ്റും. അങ്ങനെ ദാനം ചെയ്യാം. ഫ്രീ ആയിട്ട് ഭഗവത്ഗീതയൊക്കെ ദാനം ചെയ്യും അല്ലെ, എന്നാലെങ്കിലും ആരെങ്കിലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ദാനം സാത്വിക ദാനം എന്ന് പറയും. ദാനം നൽകുന്നതിന് വേണ്ട പാരമീറ്റേഴ്സ് പറയാണ്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്കായിട്ട് നമ്മൾ ദാനം നൽകണം. വൈദിക നിർദ്ദേശാനുസരണം ആത്മീയ ഉത്കർഷത്തിന് ഉതകുന്ന ദാനങ്ങള് സാത്വിക ദാനങ്ങളാ എന്ന് പറയും. ഇവിടത്ത് കാണിച്ചിരിക്കുന്നത് ഇത് ശ്രീകൃഷ്ണ ജന്മോത്സവമാണ്. അങ്ങനെ ഭഗവാൻ ജനിച്ചു അല്ലെ, മധുരയില് ഭഗവാന്റെ ജന്മം ഉണ്ടായി, അങ്ങനെ അവതരിച്ചു ഭഗവാൻ. അപ്പോൾ തന്നെ വസുദേവര് ഈ ഗോകുലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് അല്ലെ, അമ്പാടിയിൽ വന്നു. അവിടെ വന്നപ്പോ നന്ദഗോപർക്ക് സ്വന്തം മകനാണെന്നേ അറിയുള്ളൂ, നന്ദഗോപർക്കും യശോദാമ്മയ്ക്കും. അവര് പിറ്റേന്ന് തന്നെ വലിയ തോതില് ഉത്സവമായിട്ട് ഈ ജന്മം ആഘോഷിക്കുകയാണ്, ശ്രീകൃഷ്ണ ജന്മോത്സവം. അവര് കുറെ ഗോപികമാരും ഗോപന്മാരും ഒക്കെ ഇങ്ങനെ പുതിയ പുതിയ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിങ്ങനെ വന്നു. അവരിങ്ങനെ മഞ്ഞൾ വെള്ളം കോരി ഒഴിക്കുക തമ്മിലെ ഗോപികമാര്. ഗോപന്മാരാണെങ്കില് വെണ്ണയൊക്കെ മേല് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മേല് പൂശുക. അങ്ങനെയൊക്കെ അവരിങ്ങനെ ആഹ്ലാദിക്കാൻ തുടങ്ങി. നന്ദഗോപരാണെങ്കിലോ അനവധി സ്വർണവും വസ്ത്രവും പണവും ഒക്കെ എല്ലാവർക്കും ദാനം ചെയ്ത് എല്ലാവരും സന്തോഷ ഓഡിയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. സൗണ്ട് ഇല്ല. മാതാജി ഓഡിയോ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒന്നും കേൾക്കാനില്ല. ഹരികൃഷ്ണ മാതാജി കട്ടായി പോയോ? മാതാജിയുടെ ലൈവ് പോയെന്ന് തോന്നുന്നു അല്ലെ. മാതാജിയെ കാണാനില്ല ഇതില്. സൗണ്ട് ഇല്ല, സൗണ്ട് പോയിട്ട് പ്രോബ്ലം. കാണാനും ഇല്ല, സൗണ്ടും ഇല്ല. ഇല്ല, മാതാജി പോയിരിക്കും. നെറ്റ് പ്രോബ്ലം ആയിരിക്കും, മാതാജിക്ക് നെറ്റ് പ്രോബ്ലം ഉള്ളതാണ്, അത് പോയതായിരിക്കും. കേറാൻ നോക്കട്ടെ, വിളിച്ചു നോക്കാം.
ശബ്ദം കേൾക്കാത്തതാണോ എനിക്ക് കേൾക്കാത്തതാണോ? ശബ്ദം കേൾക്കുന്നില്ല. പോയത് മൊത്തത്തിൽ പോയതല്ലേ? മാതാജിന്റെ ഇത് പോയത്. ഞാൻ വിചാരിച്ച എനിക്ക് കേൾക്കാതെ പോയത്. ഹരേ കൃഷ്ണ. മാതാജിക്ക് നെറ്റ് ഇഷ്യൂ ആണ്, കേറിക്കോളൂ ട്ടാ. കേറും ഒന്നും പറയുന്നില്ല ഇവിടെ. അല്ല മുഴുവനായി അത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി ട്ടോ, എന്തോ കാരണം എന്നറിയില്ല, ലെഫ്റ്റ് ആയി പോയതാ. ഹരേ കൃഷ്ണ. ഞാൻ ഹോസ്റ്റ് ആക്കാം മാതാജി. ആ. ആയിട്ടുണ്ട് മാതാജി, ആയിട്ടുണ്ട്. ഷെയർ ചെയ്യട്ടെ കേട്ടോ, സ്ക്രീൻ ഷെയർ ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ 21ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഇവിടെ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനമാണ് രാജസമായിട്ടുള്ള ദാനം. ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ട് അല്ലെ, കുറച്ച് എന്തെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കും, പിന്നെ അത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി. അതൊക്കെയും രാജസമായിട്ടുള്ള ദാനങ്ങളാണ്. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയെ കാണാനില്ല. ശരിയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം. അപ്പോ ആദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത് താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ഏതാണ് താമസമായിട്ടുള്ള ദാനം? ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് വെച്ചിട്ട് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനം. അതുപോലെ ആദരവ് കൂടാതെ എങ്ങനെയോ അല്ലെ, എങ്ങനെയോ ഒരു ശല്യം തീരാൻ വേണ്ടി കൊടുക്കുന്ന പോലെ അവജ്ഞയോടെയോ ഒക്കെ നൽകപ്പെടുന്ന ദാനം ശരിയായിട്ടുള്ളതല്ല. ലഹരി പാനത്തിനോ ചൂതുകളിക്കോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ദാനം ചെയ്യരുത് അല്ലെ. അത് ദോഷമുള്ള പ്രവൃത്തിക്ക് ദാനം ചെയ്താല് നമുക്കും അതിന്റെ പാപം ഉണ്ടാവും. ദാനാർഹന് അശ്രദ്ധമായിട്ടോ അവഗണനയോടോ നമ്മൾ നൽകിയാല് അതും താമസമായിട്ടുള്ള ദാനമായിട്ട് വരും. 23ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. അപ്പൊ ഏത് വൈദിക കർമ്മങ്ങൾ ചെയ്തു കഴിയുമ്പോഴും, യജ്ഞങ്ങള് ഇതൊക്കെ ചെയ്തു കഴിയുമ്പോഴും ഓം തത് സത് എന്ന് ഉച്ചരിക്കാറുണ്ട്. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കു വേണ്ടി ഉരുവിട്ടു വന്നു. ഭഗവാന് വീണ്ടും തൃപ്തിയാവാൻ വേണ്ടിയിട്ട് അല്ലെ, യു ആർ ദ അബ്സൊല്യൂട്ട് ട്രൂത്ത് എന്ന് പറയാണ് ഓം തത് സത് എന്നതിലൂടെ. പ്രപഞ്ചത്തിന്റെ ബേസ് സൗണ്ടാണ് അല്ലെ പ്രണവം, ഓം എന്നുള്ളത്. സത്വഗുണത്തിൽ പെട്ടതാണെങ്കിൽ പോലും യജ്ഞം, ദാനം, തപസ്, അതുപോലെ ആഹാരം, ഇവ ഓരോന്നും പ്രകൃതിയുടെ ഗുണദോഷങ്ങളാലെ മാലിന്യം പൂണ്ടതായിരിക്കും. ഇപ്പൊ നമ്മള് ആഹാരം നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്, അത് കൃഷിക്കാരന്റെ അവിടെ മുതല് എത്രയല്ലേ വലിയ ഹോൾസെയില് അല്ലെങ്കിൽ റീറ്റെയിൽ മാർക്കറ്റ് ഷോപ്പുകള്, അങ്ങനെ എത്രയോ കൈകൾ മാറിയിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പൊ എത്രയോ പാപം അതിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അത് പിന്നെ ഭഗവാൻ അർപ്പിച്ചിട്ട് അത് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ പാപരഹിതമാവും. അതുപോലെ ഓരോ കാര്യങ്ങളും. അപ്പോ പ്രകൃതിയുടെ ഗുണദോഷങ്ങളാൽ എല്ലാം തന്നെ മാലിന്യം പൂണ്ടതായിരിക്കും. അപ്പൊ പരമ സത്യത്തിനെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ ഓം തത് സത് എന്ന ആ വേദസൂക്തം ചൊല്ലി സമർപ്പിക്കുമ്പോൾ അത് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും, നമുക്ക് പാപമേൽക്കില്ല എന്ന് പറയാണ് ഭഗവാൻ. 24ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഈ ഭഗവാന് വേണ്ടി ചെയ്യുന്ന
കർമ്മങ്ങളെല്ലാം പരിപൂർണതയോട് കൂടിയിട്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഓമില് തുടങ്ങണത്, അവസാനിക്കുമ്പോഴും ഓം തത് സത് എന്ന് പറയണത്. ഇപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഓം ആവശ്യമില്ല, ഹരേ കൃഷ്ണൻ തന്നെ ഉണ്ട് അല്ലേ. ഇപ്പോ ഒരു നമ്മൾ നാമം ജപിക്കുമ്പോൾ അത്രയും ഫോക്കസ്ഡ് ആയിട്ട് ഭഗവാനിലേക്ക് അത്ര നമ്മൾ ഏകാഗ്രമായിട്ട് വേണം അല്ലെ നാമം ജപിക്കാന്. ഇപ്പൊ ഭഗവാൻ വരും, നമ്മളുടെ ആ ജപം കേൾക്കുമ്പോൾ ഭഗവാനെ നമ്മളിങ്ങനെ വിളിക്കുകയാണ്, അപ്പോൾ ഭഗവാൻ വരും അല്ലെ. ഇപ്പൊ നമ്മുടെ ഒരു VIP നമ്മുടെ വീട്ടിൽ വരുമ്പോ നമ്മൾ അവരെ എങ്ങനെ ആദരിക്കും, അതുപോലെ ആദരവോട് കൂടിയിട്ട് വേണം നമ്മൾ ഭഗവാനെ വിളിച്ചുകൊണ്ട് ആ നാമം ജപിക്കുമ്പോൾ. അതാണ് അതിൻ്റെ പരിപൂർണത ലഭിക്കാൻ നമ്മളെ സഹായിക്കാം. അല്ലെങ്കിൽ വെറുതെ നാമം ജപിച്ചു അങ്ങനെയല്ല, ശരിയായിട്ട് ഭഗവാനിലേക്ക് എന്താ ഏകാഗ്രമായ മനസ്സോട് കൂടിയിട്ട് ജപിക്കുക. ഇവിടെ എന്താ പറയണേ, 25 തദിത്യാനഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധാ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫല ഉദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുമൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. പൂജാരിമാരാല് മന്ത്രധ്വനിയോടെ നാം ചെയ്യുന്ന പൂജാതി കർമ്മങ്ങള്, അതുപോലെ പിതൃകർമ്മങ്ങള്, ഇതൊക്കെ ബന്ധനം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവത് സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഓം തത് സത് അങ്ങനെ പറയാം നമുക്ക്. ദുഃഖങ്ങളെ ഹരിക്കുന്നവനാണ് അല്ലേ ഹരി എന്ന് പറഞ്ഞ. സത്ത് എന്ന് പറഞ്ഞാല് പരമസത്യമാണ്. ഹരി ഓം തത് സത് എന്ന് പറയും. അത് കാരണം ഇപ്പൊ ഈ ഭാവന ഈശ്വര അർപ്പണമാവുമ്പോള് സ്വർണത്തിന് സുഗന്ധം പോലെയാണ് ഓം എന്നും കൂടെ പറയാം. വിശിഷ്ടമാണ് ഈ ഓങ്കാരം ഉറക്കെ ഉച്ചരിച്ചു കൊണ്ടുള്ള കർമ്മങ്ങള്. എല്ലായിടവും ഒരേ ഒരു ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന ഭാവനയോടെ ഫലേച്ഛയൊന്നും ഇല്ലാതെ തത് എന്ന് ഉച്ചരിച്ചിട്ട് കർമ്മം അനുഷ്ഠിക്കാം. ചിത്തം അടങ്ങുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ഒരു ഉണ്മ, അതാണ് ഈശ്വരൻ സത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് 26 27. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. എന്താ പറയണേ, ഈ നിരപേക്ഷ തത്വം എന്ന് വെച്ചാൽ ഭഗവാൻ എന്നുള്ള പരമസത്യം, ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കിട്ടുക അല്ലെ, ഭഗവത് പ്രാപ്തിയാണ്. സത്ത് എന്ന വാക്ക് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും, ഭഗവാനെയും പറയും, യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കാരണം എന്താ, നമ്മളും ഭഗവത് അംശം തന്നെയാണ് അല്ലെ. അതൊക്കെ കുറച്ചും കൂടെ വലിയ ക്ലാസ്സിൽ നമുക്ക് ഒന്നും കൂടെ അചിന്ത്യ ഭേദാഭേദത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ മനസ്സിലാവും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. ഭഗവത് പ്രസാദത്തിനായിട്ടാണ് നമ്മൾ യജ്ഞം ദാനം തപസ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന് ആ സ്വർണത്തിന് സുഗന്ധം പോലെ കുറച്ച് അതിന്റെ ആ ഗുണം ഒന്നും കൂടെ കൂടാൻ ഭഗവത് അർപ്പണമായിട്ട് അല്ലെ, ഭാവന എന്താണ്, ഈശ്വര അർപ്പണമാണ്. അപ്പോൾ ഓം എന്ന് നമുക്ക് അതും കൂടെ പറയാം. 28 അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് ആസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇപ്പോ ഭഗവാനിൽ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ്, ദാനമാണ്, തപസ്സാണ് എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം അസത്ത് എന്നാ പറയാ. സത്ത് എന്ന് പറയില്ല, അസത്ത് എന്നേ പറയുള്ളൂ. ക്ഷണികങ്ങളായിട്ടുള്ള അത്തരം കർമ്മങ്ങള് ഈ ലോകത്തിലും അതുപോലെ മരണശേഷം പരലോകത്തിലും നിഷ്പ്രയോജനമാണ്. നമുക്ക് ഒരു പ്രയോജനവും അതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോ ഭഗവത് പ്രീതിക്കല്ലാതെ ചെയ്യുന്നതൊന്നും ഫലപ്രദമല്ല എന്ന് പറയാണ്.
നമ്മൾ എന്താ വേണ്ടു? നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങാം അല്ലെ? അതാണ് ഈ അധ്യായത്തിന്റെ സന്ദേശവും. ഭക്തന് ഭഗവത് സേവനത്തിന് അവസരം വേണം എന്ന് മാത്രാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിരഹൈതുകീ ത്വയി എന്ന്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ എഴുതിയ വരികളാണ്. അപ്പൊ പറയാണ്, എന്താ വേണ്ടു? ധനം വേണ്ട, ജനങ്ങള് കൂടെയുള്ള ആൾക്കാര് വേണ്ട, പിന്നെയോ സുന്ദരികള് വേണ്ട, ഒന്നും വേണ്ട. പിന്നെ എന്തേ വേണ്ടു? എത്ര എത്ര ജന്മങ്ങൾ ഉണ്ടായാലും ആ ഭഗവാന് അഹൈതുകി ഭക്തി ഉണ്ടാവുക, ഭഗവാനില് ഭഗവത് സേവനത്തിന് അവസരം ഉണ്ടാവുക, അത് മാത്രാണ് ഒരു ഭക്തന് ആവശ്യമായിട്ടുള്ളത് എന്ന് പറയാണ്. ഇപ്പൊ നമ്മള് നാമജപം ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മളിപ്പോ ഇരുന്ന് നാമം ജപിക്കുമ്പോ ചില പേർക്ക് ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ നടന്നും നമുക്ക് നാമം ജപിക്കാം, പുറമേയും നടന്ന് നാമം ജപിക്കാം. കുറച്ച് ഉറക്കം ജപിക്കുമ്പോ എന്താ ഉണ്ടാവുക? ചുറ്റുമുള്ള മൃഗങ്ങൾക്കും അത് കേട്ടാൽ പുണ്യം, മരങ്ങൾക്കും ചെടികൾക്കും കേട്ടാൽ അവർക്കും പുണ്യം അല്ലെ? നമുക്ക് മാത്രല്ല അതുകൊണ്ട് ഉറക്കെ നമ്മൾ പുറത്തൊക്കെ നടന്നിട്ട് ജപിക്കുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ ഈ നാമജപം എങ്ങനെ എവിടെ ചെയ്താലും പുണ്യാണ്. അത് ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിക്കൊണ്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ചോദിക്കൂ. തത്തയുടെ കഥ ഒന്നും ശരിക്കും കൂടി ഒന്നുകൂടി ശരിയാക്കി പറഞ്ഞുതരാമോ? ചെറിയ സംശയം തോന്നി തത്തയുടെ കഥ. തത്ത എന്ന് പറഞ്ഞ ശുഗം, ശാരി എന്ന് പറഞ്ഞിട്ട് രണ്ട് തത്തകളുണ്ട്. രാധാറാണിക്ക് ഗോലോക വൃന്ദാവനത്തിലെ കാര്യ പറയണത്. ഗോലോക വൃന്ദാവനം നമ്മൾ പറഞ്ഞില്ലേ? അറിയില്ലേ പ്രഭുവിന്? അപ്പൊ ഗോലോക വൃന്ദാവനത്തില് രാധാകൃഷ്ണന്റെ ലീലകള് നികുഞ്ച ലീലകളാണ് നടന്നുകൊണ്ടിരിക്കണത് എന്ന് നമുക്കറിയാം. അപ്പൊ അവിടെ ഇങ്ങനെ ഓരോ ദിവസവും ഈ ലീലകൾ എവിടെയാണ് നടത്തേണ്ടത്, ഏത് ഉദ്യാനാണ് ശ്രേഷ്ഠമായിട്ട് ഇന്നുള്ളത് എന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് ഈ ശാരി ശുഗം എന്ന് പറഞ്ഞ രണ്ട് തത്തകള്. അപ്പോ ശാരി രാധാറാണിയുടെ തത്ത, ശുഗം കൃഷ്ണന്റെ തത്ത. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ എന്താ പറയാ പോയി സെർച്ച് ചെയ്ത് പറന്നുപോയി നോക്കും. ഇന്ന് ഏത് ഉദ്യാനത്തിലാണ് ശ്രേഷ്ഠമായ സുഗന്ധപൂരിതമായ പുഷ്പങ്ങൾ വിടർന്നിട്ടുള്ളത്, ഏത് ഉദ്യാനത്തിലാണ് നല്ല നല്ല മധുരമുള്ള ഫലങ്ങള് പക്വമായിട്ട് നിൽക്കുന്നത് എന്ന് നോക്കിയിട്ട് ആ ഉദ്യാനം സെലക്ട് ചെയ്തിട്ട് ഇവിടെ സഖിമാരോട് പറഞ്ഞു കൊടുക്കും. സഖിമാര് ചെന്ന് അവിടെ നികുഞ്ചമൊക്കെ ഉണ്ടാക്കി അവളെ അലങ്കരിച്ച് അങ്ങനെ അവർക്ക് ലീലയ്ക്ക് വേണ്ടി റെഡിയാക്കി വെക്കും. അങ്ങനെ രാധാറാണിക്ക് ഇവരെ വലിയ കാര്യ തത്തകളെ അങ്ങനെ അനുഗ്രഹിക്കും. ഇപ്പൊ ഞങ്ങൾ ഇവിടെ എവിടെയും നിനക്ക് ഭാഗവതം കേൾക്കാൻ, പാരായണം കേൾക്കാൻ അവസരം വരട്ടെ എന്ന് പറഞ്ഞ് അവർക്ക് അനുഗ്രഹം കൊടുത്തു. അങ്ങനെ രാധാകൃഷ്ണന്മാര് ഭൂമിയിൽ വന്നു അല്ലെ, ഭൂമിയിലെ വൃന്ദാവനം അവിടെ വന്നപ്പോഴ് അവിടെ ഈ ശുഗവും വന്നു, തത്തയും വന്നു. അപ്പോഴ് തത്തയ്ക്ക് ഭാഗവതം കേൾക്കണം. അപ്പോഴ് എവിടെയാണ് ഭാഗവതം കേൾക്കാന്ന് കരുതി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞപ്പോഴ് കണ്ടു കൈലാസത്തില് ശിവൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കണത് കാണുകയാണ്. അപ്പൊ അവിടെ അടുത്ത് ചെന്നിരുന്നു. അപ്പൊ പരമശിവൻ ഇങ്ങനെ കഥ പറയുന്നുണ്ട്, പാർവതി ദേവി അത് മൂളി കേൾക്കുന്നുണ്ട്. അപ്പൊ കുറെ കഴിഞ്ഞപ്പോ പാർവതി ദേവി ഉറങ്ങിപ്പോയി. പക്ഷെ പരമശിവൻ ഇനി കഥ നിർത്തിയാലോ, പാർവതി ദേവി ഉറങ്ങിയില്ലേ എന്ന് പറഞ്ഞിട്ട് അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ശുഗൻ പാർവതി ദേവി മൂളും പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂളാൻ തുടങ്ങി. കഴിഞ്ഞപ്പോ ശിവന് മനസ്സിലായി ഇത് പാർവതി ദേവി അല്ല മൂളണത് എന്ന്. അങ്ങനെ ഈ തത്തയെ കൊല്ലാൻ വേണ്ടി പിറകെ ഓടുകയാണ്. തത്ത പറന്നിട്ട് ബദ്രീനാഥില് അവിടെ വ്യാസദേവരും ധർമ്മപത്നിയായിട്ടുള്ള വാടികയ്ക്ക് ഭാഗവത കഥ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ടോ അത്ഭുത പരതന്ത്രയായിട്ടുള്ള ദേവി
വായ അല്പം തുറന്നു വെച്ചിട്ടാ ഇതൊക്കെ കേട്ടോണ്ടിരിക്കണത്. ആ വായിലേക്ക് ഈ ശുകം തത്ത കടന്നു കയറി വയറ്റിലെത്തി. അങ്ങനെ ശിവൻ അന്വേഷിച്ചു വരുമ്പോ കാണാനില്ല അല്ലെ ശുഗത്തിനെ. അങ്ങനെ വ്യാസര് പറഞ്ഞു, ഇതാണ് ഈ ഉദ്ദേശത്തിലാ വന്നേന്ന് പറഞ്ഞു ഈ തത്തയുടെ പിന്നാലെ. അപ്പൊ പറഞ്ഞു, ഈ ഭാഗവതമൊക്കെ പറയുന്നവർക്ക് കോപം പാടുണ്ടോ? കോപം വരുത് എന്ന് പറയാണ്. അങ്ങനെ ശിവൻ തിരിച്ചുപോയി. ശുഗനോ 16 വർഷം ആ വാട്ടിക ആ മാതാവിന്റെ ഗർഭത്തിൽ കിടന്നു എന്നാ പറയണേ. പുറത്തു വരാത്തത് മായാബാധിതനായാലോ. ഈ കർമ്മഭൂമി, ഈ ഭൗതിക ലോകത്തില് മായയുണ്ട് അല്ലേ? അവരുടെ ലോകത്തില് മായയില്ല. അപ്പൊ മായ ബാധിക്കും എന്ന് പറഞ്ഞിട്ട് വന്നില്ല. അങ്ങനെ ഈ വ്യാസദേവരാണെന്നുണ്ടെങ്കിൽ എന്നും അനേകം ശിഷ്യർക്ക് ഭാഗവതം ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. അപ്പോ ആ ഗർഭസ്ഥനായ ശിശു ഇതെന്നും ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആത്മജ്ഞാനിയായിട്ടാണ് 16 വർഷത്തിന് ശേഷം പുറത്തു വന്നത്. ഇപ്പൊ വ്യക്തായോ? വ്യക്തമായി മാതാജി, വ്യക്തമായി. വളരെ സന്തോഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, ശ്രദ്ധ എന്നാൽ എന്താണ്? എന്താ ശ്രദ്ധ? നെറ്റ് കട്ടായി എഴുതാൻ പറ്റിയില്ല. ആരും എഴുതിയില്ലേ? ദൃഢവിശ്വാസം. ഭഗവാനില്, ഭഗവാന്റെ വാണിയില് ഒക്കെയുള്ള വിശ്വാസം, അതാണ് ശ്രദ്ധ. ഭഗവാന്റെ വാണിയിലുള്ള വിശ്വാസം. ഭഗവാനിലുള്ള നെറ്റ് കട്ടായി, വിശ്വാസം. കൊറേ എഴുതാൻ പറ്റിയില്ല. ഞാനും അതെ, ഇടയ്ക്ക് ഔട്ടായി പോയി. എനിക്കറിയില്ല എന്താ കാരണം എന്ന്. അവിടെ നിന്നും കേട്ടില്ല ഒരു സമയത്ത്, എന്താന്നറിയില്ല. നെറ്റ് പോയി കാണും മാതാജി, അതുകൊണ്ടായിരിക്കും ഔട്ടായി. ഓം തത് സത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഓം തത് സത് അതെന്തിനെ സൂചിപ്പിക്കണേ? അൾട്ടിമേറ്റ് ട്രൂത്തിനെ അല്ലേ? സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായി നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത് സത്. നിരപേക്ഷ സത്യത്തിനെ. ഇത് കേട്ടിട്ടുണ്ട്, എപ്പോഴും ഓം തത് സത് എന്ന് കേട്ടിട്ടുണ്ട്. ഹരി ഓം തത് സത് നമ്മള് ക്ലാസ് കഴിയുമ്പോഴൊക്കെ. അതെ അതെ അതെ, നമ്മുടെ ഇവിടെ നൈമിഷികാരണത്തിലൊക്കെ ഭാഗവത ക്ലാസ്സിലൊക്കെ എഴുതി വെച്ചില്ല. നിരപേക്ഷ സത്യം. ഒന്നാമത്തെ ചോദ്യം തൊട്ട് വായിച്ചോളൂ എല്ലാവർക്കും വേണ്ടിട്ട്. എഴുതിയിട്ടില്ല, നെറ്റ് 3 പ്രാവശ്യം കട്ടായി, ഒന്നും എഴുതിയില്ല. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളൊന്നും ശാസ്ത്രവിധികളൊന്നും അതല്ലേ ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണത്തിൽ ഏതാണ് അവരിൽ കാണുന്നത്? അതെ, എല്ലാവരും നോട്ട് ചെയ്തോ? ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭഗവാനിലുള്ള വിശ്വാസം, ദൃഢമായ വിശ്വാസമാണ് ശ്രദ്ധ. ശ്ലോകം 4 എന്താണ് പറയുന്നത്? സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ്വഭാവികളായ അസുരന്മാരെയും തമോ ഗുണപ്രധാനികളെ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. എത്ര മതി? 4 ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ. സാത്വിക സ്വഭാവികൾ ദീർഘായുസ്സും നിലനിൽപ്പില്ലാതെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയും വളർത്തുന്നതുമായ രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരം സാത്വിക സ്വഭാവികൾക്കിഷ്ടം. കയ്പ്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച ഇവ കൂടുതലുള്ള ആഹാരം രാജസ സ്വഭാവികൾ. പഴകിയതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണം താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം ഫലോദ്ദേശമില്ലാതെയും ശ്രദ്ധയോടെ വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതും ആയ യജ്ഞം സാത്വിക സ്വഭാവമുള്ളവർക്ക്. ഭൗതികമായ പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കുന്ന യജ്ഞം
രാജസ സ്വഭാവമുള്ളവർക്ക് വേദോക്ത വിധികൾ അനുസരിക്കാതെ പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞം തമോ ഗുണമുള്ളവർക്ക്. അതെ. നീ ആദ്യം റെക്കോർഡ് നോക്കിട്ട് എഴുതാം. ഇത് എഴുതിയില്ല. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം, തപസ്. ദാനം കർത്തവ്യബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സാത്വികമാണ്. ഫലമുദ്ദേശിച്ചോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ ചെയ്യുന്ന ദാനം രാജസം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും ആദരം കൂടാതെയും അവജ്ഞയോടെയോ ചെയ്യുന്നതായത് താമസ സ്വഭാവമുള്ളവർ. താമസ ഗുണത്തിൽ അങ്ങനെ എഴുതിയ പരമാതാജി. മൂന്ന് വിധം തപസ്സുകൾ ഏതെല്ലാം? ശാരീരികമായ തപസ്, മാനസികമായ വാങ്മയമായ തപസ്, മാനസികമായ തപസ്. BMW കാറ്. ഓം തത്സത്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? നിരപേക്ഷ സത്യം. അതെ. പിന്നെ ശ്ലോകം 28 എന്താ പറയുന്നത്? ഏഴാമത്തത് ഓരോ ഗുണത്തിലുള്ളവരുടെയും തപസ്. മൂന്ന് വിധം തപസ് ആത്മാവിശ്വാസത്തോടെയും ഭൗതിക നേട്ടത്തോടെയും ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചാൽ സാത്വിക സ്വഭാവമുള്ളവരുത്. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസ സ്വഭാവമുള്ളവരുത്. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ നശിപ്പിക്കാനോ പരിക്കേൽപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്ന തപസ് തമോ ഗുണ പ്രധാനമുള്ളവരുത്. പിന്നെ ഓം തത്സത്തിനെ സൂചിപ്പിക്കുന്നു. ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത്. നിരപേക്ഷ സത്യം എന്ന് എഴുതിയാൽ മതിയോ? അങ്ങനെ എഴുതിയാൽ മതി. എന്താണ് പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ഇത്തരം പ്രവൃത്തികൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടോ? ക്ലിയർ അല്ല, സൗണ്ട് ക്ലിയർ അല്ല. പ്രോബ്ലം ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ പരമതത്വത്തിനെ ലക്ഷ്യമാക്കിയിട്ട് ഓം തത്സത്ത് എന്ന വേദസൂക്തം ചൊല്ലി സമർപ്പിക്കുമ്പോഴാണ് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവുക. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. ഹരേ കൃഷ്ണ. അപ്പോ നാളെ ലാസ്റ്റ് ഡേ ആണ് അല്ലെ, നമ്മുടെ ക്ലാസ്സിന്റെ ലാസ്റ്റ് ഡേ. അപ്പോ 30-ൽ കുറവ് പേരെ ഇവിടെ ഉള്ളൂ. അത് കാരണം ചിലപ്പോ സമയമാറ്റം ഉൾക്കൊള്ളേണ്ടി വരും നിങ്ങൾക്ക്. അഡ്മിനോട് പറഞ്ഞാൽ മതി ഏത് സമയമാണ് സൂട്ടബിൾ ആവുക. കൂടുതൽ പേരുണ്ടെങ്കിൽ നാളെ സമയം മാറില്ല. പരീക്ഷ കഴിഞ്ഞിട്ടല്ല, എക്സാം വരെ. അതെ, ലെവൽ 2 എത്തുമ്പോ പുതിയ ക്ലാസ്സിലേക്ക് കടക്കുമ്പോ സമയമാറ്റം ചിലപ്പോ 30 പേര് പോലും നമ്മളുടെ ഇവിടെ വരുന്നില്ല. കുറെ പേര് യൂട്യൂബ് കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താ മിനി മാതാജി? ക്ലിയർ ആവണില്ല. ഹരേ കൃഷ്ണ മാതാജി, 11:30 ക്ലാസ്സിൽ ആരായിരിക്കും ടീച്ചർ? അതിപ്പോ ഇപ്പൊ അനിതര മാതാജിയാണ്. നമുക്ക്
ക്ലാസ്സും 7:30 ക്ലാസ്സും ആണ് കട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോ. ഇനി 3 മണിയുടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പൊ മാതാജി രണ്ടാമത്തെ ക്ലാസ്സിൽ ഉണ്ടാവില്ലേ? രണ്ടാമത്തെ സെഷനിൽ മാതാജി ഉണ്ടാവില്ലേ? പരമാവധി ഉണ്ടാവും മാതാജി. ഉണ്ടാവും. മാതാജി അല്ലേ? ആ എന്തായാലും ഒരു ക്ലാസ് ഉണ്ടാവൂലോ. മാതാജി അപ്പൊ കാണാനില്ല. മാതാജി രണ്ടാമത്തെ സെഷനിലേ അന്തരംഗ മാതാജിക്ക് മാത്രമാണ് ലീവ്, ബാക്കി എല്ലാവർക്കും ഉണ്ടല്ലോ. മാതാജി ഓക്കേ. കാണാനില്ല. ശരി ശരി. അല്ല, പരമാവധി മാതാജി ഉണ്ടാവില്ലേ എന്നാ ചോദിച്ചത് ഞാനേ. നിങ്ങളുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും. ആ അപ്പൊ വളരെ സന്തോഷം. ഞാനിവിടെ വളരെ സന്തോഷം. ഞാനിവിടെ ഭക്തിശാസ്ത്രി ക്ലാസ് വരെ എടുക്കാൻ ഞാൻ ഉണ്ടാവും നിങ്ങളുടെ കൂടെ. വളരെ സന്തോഷം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരികൃഷ്ണൻ. അപ്പൊ നാളെ കാണാം. എല്ലാരും ചോദ്യോത്തരങ്ങളൊക്കെ പഠിച്ച് ഒക്കെ റെഡി ആയിക്കോളൂ. ഫ്രൈഡേ എക്സാം. അതെ, പരീക്ഷ എടുക്കാം കേട്ടോ.